ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മുടെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഡ്രസ്സിൽ പറ്റിപ്പിടിക്കുന്ന വാഴക്കറ എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതാണ്. അതിനായിട്ട് രണ്ട് കിടിലൻ ടിപ്പുകളാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഒട്ടും തന്നെ താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ രീതി വന്നിട്ട് ഒരുപാട് പഴക്കമില്ലാത്ത വാഴക്കറ എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയാം ഡ്രസ് മെറ്റീരിയലിൽ ഏത് ടൈപ്പ് കറ പറ്റിയാലും നമ്മൾ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുവാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേസമയം അത് ഉണങ്ങി പിടിച്ച് കുറേ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് ഒരുപാട് പ്രൊസീജിയേഴ്സും അല്ലെങ്കിൽ സ്റ്റെപ്പുകളും ഒക്കെ ഫോളോ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് പെട്ടെന്ന് പറ്റിപ്പിടിക്കുന്ന വാഴക്കറ എങ്ങനെ മാറ്റിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് മാറ്റിയെടുക്കുന്നത്. ആദ്യം നമുക്ക് കറ പറ്റിയ ഭാഗം നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കണം. ആ ഒരു കറയൊക്കെ ഒന്ന് കുതിർന്നു വരാൻ വേണ്ടിയാണ് നമ്മൾ നനച്ചെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ആ കറ നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് പഴക്കമുള്ള കറയാണെങ്കിൽ അത് നമ്മുടെ ഡ്രസ് മെറ്റീരിയലിൽ പറ്റിപ്പിടിച്ചതിന് ശേഷം ഫാബ്രിക്കിനുള്ളിലേക്ക് പോയിട്ട് നമ്മളത് വൃത്തിയാക്കി എടുക്കാനായിട്ട് ഒരുപാട് പ്രൊസീജിയേഴ്സൊക്കെ ആവശ്യമായിട്ട് വരാറുണ്ട്. ഇപ്പം തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ആ ഒരു സ്റ്റെയിനുള്ള ഭാഗം നല്ലതുപോലെ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്റ്റെയിനുള്ള ഭാഗം ഒരു നൈറ്റ് മൊത്തവും ഒരു സൊല്യൂഷനിൽ മുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമായത് വിനെഗറാണ്. ഞാൻ ഏകദേശം ഒരു കാൽ കപ്പോളം എടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ നമുക്ക് വെള്ളം കൂടി ചേർക്കണം. അതായത് കാൽ കപ്പ് വിനെഗറിന് കാൽ കപ്പ് വെള്ളം, ആ ഒരു കണക്കിലാണ് നമ്മൾ എടുക്കേണ്ടത്. 1:1 റേഷ്യോയിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ ഞാൻ സ്റ്റെയിനുള്ള ഭാഗം മാത്രമേ മുക്കി വെക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രം എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ് മെറ്റീരിയൽ മൊത്തമായിട്ട് ഈ ഒരു സൊല്യൂഷനിൽ മുക്കി വെക്കണമെങ്കിൽ അതനുസരിച്ച് എടുത്തു കൊള്ളണം. ഇനി നമുക്ക് സ്റ്റെയിനുള്ള ആ ഒരു ഭാഗം ഈ ഒരു സൊല്യൂഷനിൽ ഒരു രാത്രി മൊത്തവും നമ്മൾ മുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മുക്കി വെച്ചതിന് ശേഷം നമുക്ക് പിറ്റേന്ന് എടുത്ത് നോക്കുമ്പോഴേക്കും ആ ഒരു കറയുള്ള ഭാഗം കുറച്ചൊന്ന് കുതിർന്ന് അതിൻ്റെ ആ ഒരു കട്ടിയൊക്കെ മാറി ലൈറ്റായിട്ട് ആ ഒരു സ്റ്റെയിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിനുശേഷം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആ ഒരു കറ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഇത് നമ്മൾ വിനെഗർ ചേർത്ത വെള്ളത്തിൽ ഒരു രാത്രി മുക്കി വെച്ചതിന് ശേഷം എടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എത്രത്തോളം ആ കറ മാറിയിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ വ്യത്യസ്തമായ 3 രീതിയിൽ വാഴക്കറ മാറ്റുന്നത് കാണിച്ചു തരുന്നുണ്ട്. ഏത് സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിലും ഇതുപോലെ നിങ്ങൾ വിനെഗർ ഇട്ട വെള്ളത്തിൽ ഒരു രാത്രി മുക്കി വെക്കാൻ മറക്കരുത് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു സ്റ്റെയിൻ നല്ലതുപോലെ കുതിർന്ന് ഒന്ന് ചെറുതായിട്ട് ആ കളറൊക്കെ ഒന്ന് ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ എങ്ങനെയാണ് റിമൂവ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഈ വാഴക്കറ അതിനായിട്ട് നമുക്ക് വേണ്ടത് പെട്രോളാണ്. ഞാനിവിടെ കുറച്ച് പെട്രോൾ എടുത്തിട്ടുണ്ട്. പെട്ടെന്നൊക്കെ പറ്റിപ്പിടിക്കുന്ന വാഴക്കറകൾ നമുക്ക് പെട്രോൾ ഉപയോഗിച്ച് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് പഴക്കമുള്ള കറകളാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയുകയില്ല. ഇനി നമുക്കൊരു ബ്രഷോ മറ്റോ ഉപയോഗിച്ചിട്ട് പെട്രോൾ നമ്മൾ കറ പറ്റിയ ഭാഗത്ത് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ഈ ഒരു രീതിയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് നമുക്ക് വാഴക്കറ മാറ്റിയെടുക്കാനായിട്ട് കഴിയുകയില്ല. ഒരു 7-8 പ്രാവശ്യമെങ്കിലും ഈ ഒരു രീതി ചെയ്തെടുത്താൽ മാത്രമാണ് നമ്മുടെ ഡ്രസ്സിൽ പറ്റിയിരിക്കുന്ന വാഴക്കറ മാറി കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ കളർ ഡ്രസ്സിലും വാഴക്കറ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഞാനിപ്പോൾ നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പെട്രോൾ ഓരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ അടപ്പ് കൊണ്ട് നല്ലതുപോലെ ആ കുപ്പി അടയ്ക്കാൻ മറക്കരുത്. നമുക്ക് എല്ലാവർക്കും അറിയാം പെട്രോൾ എയറുമായി കോൺടാക്റ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവാപ്പറേഷൻ ആകുമെന്നുള്ളത്. ഞാൻ ഏകദേശം ഒരു 7-8 പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷമുള്ളൊരു റിസൾട്ടാണിത്. നമ്മുടെ ആ കറയൊക്കെ നല്ലതുപോലെ ഒന്ന് ഡിമ്മായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കറ മൊത്തമായിട്ട് പോകുന്നത് വരെ നമുക്ക് പെട്രോൾ ആ സ്റ്റെയിനുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 7-8 പ്രാവശ്യമെങ്കിലും നല്ലതുപോലെ ഇങ്ങനെ തേച്ചൊരച്ച് കഴുകിയാൽ മാത്രമാണ് ആ ഒരു വാഴക്കറ കുറച്ചെങ്കിലും ഒന്ന് ഡിമ്മായിട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു രീതിയിൽ അത്യാവശ്യം നമുക്ക് നല്ല പോലെ ടൈം എടുക്കും ആ വാഴക്കറ മാറ്റിയെടുക്കാനായിട്ട്. പക്ഷേ നമുക്ക് കളർ ഡ്രസ്സിലുള്ള വാഴക്കറി ആയാലും ഈ ഒരു രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം നോക്കി ഞാനിത് ബ്രഷ് ചെയ്തെടുത്തതിന് ശേഷമുള്ളൊരു റിസൾട്ടാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാഴക്കറ മങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് നല്ലതുപോലെ മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ഫൈനൽ റിസൾട്ട് ഒന്ന് കാണിച്ചു തരാം. പെട്രോൾ കൊണ്ട് നമ്മൾ ഈ സ്റ്റെയിൻ മാറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഡ്രസ്സിൽ ഒരു സ്മെല്ലുണ്ടാവും. അത് മാറ്റിയെടുക്കാനുള്ള ഒരു സ്റ്റെപ്പ് ഞാൻ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം നല്ല രീതിയിൽ തന്നെ നമ്മുടെ കറ മാറി കിട്ടിയിട്ടുണ്ട്. ഒരു 2-2.5 മണിക്കൂർ ഞാൻ അധ്വാനിച്ചതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇതൊരുപാട് പഴക്കമുള്ള കറയായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും എങ്കിലും എളുപ്പം പോയി കിട്ടിയത്. ഇനി നമുക്ക് ഈ കറ എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നതെന്ന് നോക്കാം.
രണ്ടാമത്തെ രീതി വന്നിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് വാഴക്കറ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഇത് കളർ ഡ്രസ്സുകളിലൊന്നും ആപ്ലിക്കബിൾ അല്ല. അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ക്ലോറിനാണ്. ക്ലോറിന് പകരം നമുക്ക് ബ്ലീച്ചിങ് പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് ഇത് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ക്ലോറക്സ് പോലുള്ള പ്രോഡക്റ്റുകളൊക്കെ തന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്താൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത്തരത്തിലുള്ള വാഴക്കറകൾ നിമിഷ നേരം കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു ഡ്രോപ്പ് ക്ലോറിൻ നമ്മുടെ ഡ്രസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെയിനുള്ള ഭാഗത്ത് ഈ ഒരൊറ്റ ഡ്രോപ്പ് മതി എത്ര പഴക്കമുള്ളതും കട്ടി പിടിച്ചതുമായിട്ടുള്ള വാഴക്കറയും നമുക്ക് നിമിഷ നേരം കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. പക്ഷേ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഒരിക്കലും കളർ ഡ്രസ്സിൽ യൂസ് ചെയ്യരുത്. അങ്ങനെ യൂസ് ചെയ്യുവാണെങ്കിൽ ആ സ്റ്റെയിനുള്ള ഭാഗം മാത്രം കളർ ചേഞ്ച് ആയിട്ട് ഒരു ഫെയ്ഡായിട്ട് ആ ഒരു ഭാഗം കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കളറുള്ള ഡ്രസ്സിൽ പെട്രോൾ യൂസ് ചെയ്ത് കുറച്ച് ടൈം എടുത്താലും ആ ഒരു രീതിയിൽ സ്റ്റെയിൻ റിമൂവ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ആ ഒരു ഒറ്റ ഡ്രോപ്പ് കൊണ്ടാണ് നമ്മൾ വാഴക്കറ ഇത്രത്തോളം മാറ്റിയെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു രീതിയിൽ വളരെ എളുപ്പത്തിൽ വാഴക്കറ മാറ്റിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഇനി ഞാനിത് നല്ലതുപോലെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം. ഇതേ നോക്കിയ നിമിഷ നേരം കൊണ്ട് തന്നെ ഞാൻ ആ വാഴക്കറ മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് എത്ര പഴക്കമുള്ള വാഴക്കറയാണെങ്കിലും നിശേഷം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ക്ലോറിൻ ഉപയോഗിച്ചും അതുപോലെ തന്നെ നമ്മൾ പെട്രോൾ ഉപയോഗിച്ചിട്ടും ആ കറ മാറ്റിയെടുത്തിട്ടുണ്ട്. എവിടെയാണ് നമ്മുടെ കറ പറ്റിയെന്ന് പോലും അറിയാത്ത രീതിയിൽ നല്ലതുപോലെ തന്നെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെയും പറയുന്നു, പെട്രോൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ചധികം ടൈം ഉപയോഗിച്ച് ഒരു 7-8 പ്രാവശ്യത്തിൽ കൂടുതലെങ്കിലും വാഷ് ചെയ്തെടുത്താൽ മാത്രമാണ് ആ കറ മാറി കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് ഏതാണെന്ന് നോക്കാം. മൂന്നാമത്തെ രീതി വന്നിട്ട് ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിക്കുന്നതാണ്. ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് നമ്മൾ വാഴക്കറ മാറ്റുന്നത് കറയുള്ള ഭാഗത്ത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ബ്ലീച്ചിങ് പൗഡർ ഇട്ട് 1-2 മണിക്കൂറിന് ശേഷം നല്ലതുപോലെ ഒന്ന് തേച്ച് കഴുകി എടുക്കുകയാണെങ്കിലും വാഴക്കറ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതിലേത് പ്രൊസീജിയറും നിങ്ങൾ ചെയ്യുകയാണെങ്കിലും വിനെഗറും വെള്ളവും ഉപയോഗിച്ച് മിക്സ് ചെയ്ത ആ ഒരു സൊല്യൂഷനിൽ ഒരു രാത്രി മൊത്തം മുക്കി വെക്കാനായിട്ട് നിങ്ങൾ മറക്കരുത്. അപ്പോൾ മാത്രമാണ് കറ നമുക്ക് വളരെ എളുപ്പത്തിൽ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. പലർക്കും സംശയം തോന്നാം, വിനെഗറിട്ട വെള്ളത്തിൽ നമ്മൾ ഡ്രസ്സ് മുക്കി വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഈടൊക്കെ പോകുമോ എന്നുള്ളത്. ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. കാരണം നമ്മൾ വിനെഗർ എടുത്ത് അതേ അളവിൽ തന്നെ വെള്ളം കൂടി ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തതിന് ശേഷമാണ് മുക്കി വെക്കുന്നത്. പെട്രോൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ഡ്രസ് മെറ്റീരിയലിൻ്റെ സ്മെല്ല് മാറാനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ അതിലേക്ക് നമുക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം 1/4 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1/4 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ കൂടി ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ആ ഡ്രസ്സ് ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ സാധാരണ കഴുകി എടുക്കുന്നത് പോലെ സോപ്പിട്ട് കഴുകി ഉണക്കിയെടുക്കുകയാണെങ്കിൽ ഈ ഡ്രസ് മെറ്റീരിയലുള്ള പെട്രോളിൻ്റെ സ്മെല്ലൊക്കെ മാറിക്കിട്ടും. ഇനി കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ് മെറ്റീരിയലാണ് നമ്മുടെ വാഴക്കറ പറ്റിയത് എന്നുണ്ടെങ്കിൽ പെട്രോൾ ഉപയോഗിച്ച് സ്റ്റെയിൻ റിമൂവ് ചെയ്തതിന് ശേഷം കുറച്ച് ഷാമ്പുവും അതുപോലെ തന്നെ കംഫർട്ടും ചേർത്ത സൊല്യൂഷനിൽ മുക്കി വെച്ച് നല്ലതുപോലെ കഴുകി ഉണക്കിയെടുത്താലും ഈ ഒരു പെട്രോളിൻ്റെ സ്മെല്ല് മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 3 ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. ഒപ്പം തന്നെ എൻ്റെ വീഡിയോസുകളൊക്കെ നോട്ടിഫിക്കേഷനിൽ കണ്ട് കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ. ബൈ ബൈ.